ഗൈസ്, നമ്മൾ ഓഫീസിലെ കുറച്ച് പേരായിട്ട് ഒരു ലഞ്ചിന് പോവാണ് കേട്ടോ. പോകുന്നത് മറ്റൊരിടത്തും അല്ല, പട്ടത്ത് നിന്നും മെഡിക്കൽ കോളേജിലോട്ട് പോകുന്ന വഴിക്കിടയിൽ ഒരു നീരാളി റെസ്റ്റോറൻ്റ് ഉണ്ട് വലത് സൈഡിലായിട്ട്. നിങ്ങൾ ശ്രദ്ധിച്ചറിയാൻ പറ്റും. അടിപൊളി റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ. ഈവനിങ് ഇവിടെ പോയി കഴിഞ്ഞാൽ അടിപൊളി സ്നാക്സ്, നല്ല കിട്ടില്ലൻ ചായയും കുടിക്കാൻ പറ്റുന്ന ഒരു സ്പോട്ട് കൂടിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ ലഞ്ച് അടിപൊളിയാണ്. മാത്രമല്ല, ഞങ്ങൾ ഇവിടെ വന്നതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി കൂടി പറയാം. ഇവരുടെ ഫിഷ് ഫ്രൈ കഴിക്കാനാണ് മെയിനായിട്ട് ഞങ്ങൾ ഇവിടെ വന്നത്. ഫിഷ് ഫ്രൈ എന്ന് പറയുമ്പോൾ അവരുടെ മസാല, എൻ്റെ അമ്മേ, ഒരു രക്ഷയില്ലായിരുന്നു. ഞങ്ങൾ ആദ്യം തന്നെ മീൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. അത് പോയിട്ട് നമ്മൾ പറഞ്ഞത് കൂന്തൽ തോരൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ ചെമ്പല്ലി ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആവോലി ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ അമ്മേ, അതൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കുള്ള ഒരു ആ സുഖം പറഞ്ഞറിയിക്കാനേ പറ്റില്ല. പിന്നെ ലൈം ഓടിച്ച് ബില്ലും പേ ചെയ്ത് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇറക്കി. ബൈ.